Para mo pong amchi. Adi mo balle balle. Apa yang lalu orang kita mulai putih dari video ini kesuara kita. Karena kita mulai munar lagi dua mata dosa, na. Dua dosa orang ini nunggu dulu loh. Apa yang kita lalu orang kita. Eda apa nani? Marayuri kandeluri. Marayuri kandeluri bawa ke ana. Adani kondo bawa kono, nyanggalo bawa kono. Kore mim berita tu kani cerita nampar ni kondo bawa. Berapa kana gitu? Apel. Apel, pinne. Apel ada tu undo. Apel ada tu undo. Apel. Kita tuh otak itu kudu aja. Saya ni pun korai kalangan kesesan apel tuh otak itu. Ni baru pun orang kondo aja nari tidak. Anani baru ni kondo. Yang paling ker tanpa orang ni kondo tu beli daripada. Beli ni. Pada jodoh juga. Awalnya na berarti kerana tu, ni bawa tu yang dah teran jodoh berarti. Ini kerana bawa tu macam kalau bawa tu terus betul tak isu lah. Ini rancangan aku dah orang tu berarti enggan kerana orang tu berde. Hello guys, pera. Pera, video lek swagatam pera. Sipil lek ramon orang lelu. Nyaan, allah tau deh pera, ni yang baru dia. Sipil. Nyaan ipo ofi, eh? Ofi. Nyaan jor jor kan tau. Even ni sahaja ente tichel, nyaan ente kunya aje ente tali. Ingin ente jor jor kan. Ini parkan kali kaya malam mana? Ada apa no? Ni pokok. Kondo ko, kondo ko, beri kondo ko. Kondo ko, ada beri kondo ko. Bola. Bola, kondo ko, kondo ko, kondo ko. Ame kau mau dekah, ame kau mau dekita. Kondo ko, kondo ko. Kondo ko. Yang mana orang mana beri jodoh orang tu le? Yang mana orang mana? Kondo orang mana beri jodoh? Ini ada kita le. Yang lu real dekam boya. Cuma resah. Kalau pa. Kalau resah unda, pala location unda. Jadi sundri elah nara orang ni. Ini pun ni malah orang ni. Istimewa ni boleh sahaja under kan. Eri ke bayi ya? Kanan aja dah lah. Aduh, ada yang tu under tu. Ah, pinne. Turutnya ya, tera, sienna. Annani korang member tu macam macam orang ni. Apa ini bayi hari ke kemarin yang kanan orang ni? Ini bayi ingkar lagi ni. Tengok tu elah nara. Aduh, ini lah ratri elah tu nara. Ratri kaya siapa yang sarbi sih? Walau macam boy. Boleh kita, okay. Angkat lagi. Gede, berapa kali? Berapa kali? Berapa kali? Mina, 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 mina. Kali? Aile, unda mati, unda. Mati yang ada potong. Ini bi, entar beli tu mati ya? Mati, mati. Renda na weight tu pun korawan kondo renda na itu tu boleh. Ah, angin leh. Kali? Angur boleh mila nama? Kali, berapa kali? Kali, tengi apa? Ya, berapa? Parni tu? Malah ini, yang lain tu melukir aja. Ini lingkut mana? Ibu melukir ni orang kita. Ini kiti la. Eh? Dahle kiti la. Patut lagi boleh? Patut lagi boleh? Ia ni, kita lagi patut lagi. Ah, ini dalam orang room share ini dalgara. Nalat video kita mana? Okay, fine. Ah, ayo kita. Nya? Eh? Ibu dah, ibu dah kena. Alah, ibu dah terima. Nur lagi. Ibu dah, ibu dah kena. Ibu dah dah lupa. Apalagi tu mungkin dia kerjai si? Ia tu bayi kayu tu orang. Tinggal mana? Ada kerja ni. Mana ada? Ada kerja ni. Kita mana orang baru itu? Ada kerja apa? Kita pola kerja. Aman, ini. Ente bayi sendiri lah nara orang ni. Ada tu. Ada. Phone di sini. Phone. Atta ni ni. Atta ni ni dah kelih. Alah, ayah baru nak. Ayo, ayo. Nenek pola poli tengen ni kita berjalan dulu lelu. Ada di sini. Yang aku ni pola divorce atau berapa pernah kita berjalan naik perahu. Kondo portal kara, sendiri portal kara kan jodoh. Eita. Eh? Ni ada mana lagi? Ibu tu mana ke? Ayo, baru. Orang baru kena air. Allah, itu mana? Orang tu berapa orang? Min dua orang ni. Yang mana dari pasnya orang ni, apa dah kandang apa dah order order. Itu orang lain lagi tarik ambil. Ibu tu itu orang lain lagi. Allah, itu orang berapa orang? Allah, cerdik ni mana? Allah, cerdik. Allah. Dua orang. Dua orang.
നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ഞാൻ, ഇവിടെ ഇത് ഉണ്ടെന്ന് പറഞ്ഞത് ഞാൻ, ഇവിടെ വണ്ടി നിർത്താൻ പറഞ്ഞത് ഞാൻ. ഇതുണ്ടാ പഠിക്കാ. എന്നാ എന്താ മോനെ ഒരു വിഷമം? ഇതാരെ വാരിമ്പളത്തെ മീനാക്ഷി ഇല്ലയോ? എന്താ മോളെ സ്കൂട്ടറില് കുഞ്ഞ? നിന്റെ കോടിക്കണക്കിന് വരുന്ന ആരാധകരോട് നീ എന്തെങ്കിലും പറ. അതാണോ നിനക്ക് ആരാധകരോട് പറയാനുള്ളേ? അമ്മു ഞാൻ ഒരു കാര്യം പറയാം. ഞങ്ങളിന്ന് മീൻ മാത്രമേ വേണ്ട. നിന്റെ മുന്നേ ഇരിക്കുന്ന എന്തുവാണോ? ഇതിന്റെ പേരെന്തുവാ? ആര്യോ ഊതി കൊടുക്ക്. ചോറും കറിയൊക്കെ കിട്ടുകൊള്ളേ? എല്ലാം ഒരേ പോലത്തെ കടകളാണ്. ഇതിന് മുന്നത്തെ സ്കൂളിന്റെ മാനേജ്മെന്റ് തമിഴായിരുന്നു. അപ്പൊ പുള്ളി ഇങ്ങനെ പറയായിരുന്നു, പൊന്നിയരി കിട്ടുമോ പൊന്നിയരി കിട്ടുമോ. എന്റെ ഫോൺ അവിടെ നോർത്തില്. ഇത് കാണുമ്പോ നിങ്ങൾ ഓർക്ക് ഇവര് തമ്മിൽ എന്നും ഇങ്ങനെയാന്നല്ല, ഒരിക്കലും അല്ല ഇങ്ങനെയല്ല. വേണ്ട, അവര് ആ ഭാര്യയും ഭർത്താവും ഭാര്യ കൊടുക്കുന്നു. എന്റെ കുഞ്ഞിനെ നോക്കിയേണങ്ങിയിരിക്ക. അപ്പയാ കൊടുക്കുന്ന കുഞ്ഞിന് അല്ലേ? വേണ്ട, മേടിച്ച് എടാ കിടന്ന് നോക്കടാ. കാക്കയ്ക്കില്ല പൂച്ചക്കില്ല ആര് കടിച്ചിട്ടോടും. ഇല്ല എന്റെ കുഞ്ഞൊരു മിടുക്കൻ കുഞ്ഞാ. ഞങ്ങൾ അവന് കുരങ്ങനെ വേണമെന്ന് ഞങ്ങൾ അങ്ങനെ വേറൊരു കടയിലെത്തി ഈ മീനാണ് മേടിച്ചത്. കഴിച്ചു നോക്കാം. മറ്റേ നഷ്ടപ്പെട്ടോ? സുഞ്ചു പിടിക്കുന്നേ അച്ഛനെ പിടിച്ചോ. സുഞ്ചു എടുക്കുന്ന വീഡിയോ ചേട്ടാ. അടുത്ത സെറ്റ് മീൻ വന്നു. കൂട് സൂടാ മീന്. ആ അത് ക്ലിയർ ചെയ്തോ. എടാ അതെ ഇരിക്കുന്നില്ലടാ, തെന്നി പോവാ. വേണ്ട കഴിഞ്ഞു. കരയടാ, നന്നായിട്ട് കരയടാ. അടുത്തതായി അമ്മുവിന്റെ നൂഡിൽസ് കഴിക്കലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മീമുള്ള് ഇത് കഴിച്ചോണ്ടിരിക്കുന്ന മീന്. മീമുള്ള് കൊച്ചിനെ നിക്കുക. ഓടിക്കാറില്ല അപ്പഴ കയ്യപ്പിടി. ഇവരിവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കാണ് ഗൈസ്. ഫോട്ടോ എടുക്കുക കാരണം നമുക്ക് യൂട്യൂബിലേക്ക് ഇപ്പൊ വീഡിയോ ഇല്ല. എന്തോ മണി ഇവിടെ ചോല്ലുന്നത്. ആ അങ്ങനെ വെച്ചോടിയാണോ?
മിടുക്കൻ ഫോറസ്റ്റുകാരെ വരെ പോയി വെടി വെച്ചിട്ട് വന്ന ഇപ്പോ. പിന്നെ ഈ ഡ്രസ്സ് ഇതെനിക്ക് കിട്ടിയിട്ട് 2 വർഷത്തോളമായി, ഞാൻ ഇട്ടിട്ടില്ല. അത് അങ്ങനേ ഇരിക്കുകയായിരുന്നു. ഇങ്ങനത്തെ കുറെ ഡ്രസ്സ് ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ ലോണ്ട് ഞാൻ ഇടാറില്ലെന്ന്. അപ്പൊ ഇതെനിക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് കോഴിക്കോട് നിന്ന് വരുന്ന ഡ്രസ്സുകളുടെ കൂട്ടത്തില് കിട്ടിയിട്ടുള്ള ഡ്രസ്സാണ്. എൻ്റെ ഒരുമാതിരി എല്ലാ ഡ്രസ്സും അങ്ങനെ വരുന്നത്. അല്ലാണ്ട് ഞാൻ വാങ്ങാറില്ല, ഞാൻ വാങ്ങാറേയില്ല. ആ ഈ കമ്മലും ആ കൂട്ടത്തിലുള്ള കേട്ടോ, കമ്മൽ ഈ അടുത്ത് വന്ന. എനിക്ക് വിഷുവിനും കുറച്ച് ഡ്രസ്സുകൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും തയ്ച്ചു തുടങ്ങിയിട്ടില്ല. ആ കൂട്ടത്തിലുണ്ടായിരുന്ന കമ്മലായിരുന്നു. കുറെ മേടിക്കണ്ടായിരുന്നു. എന്തൊക്കെയോ ഐസ്ക്രീം, പിന്നെ അല്ലാണ്ട് കട ഐസ്ക്രീം ഇല്ലെങ്കിൽ പിന്നെ അവർ നിന്ന് നിർത്തിയല്ലേ. തന്നെ വെക്കാൻ അറിയാവോ? ഒരു പൊട്ടാസം ഒക്കെ പറഞ്ഞു പറഞ്ഞു അപ്പയ്ക്ക് തരത്തില്ലേടാ. തരുവോ എനിക്ക്? പൊട്ടത്തില്ല. ഇവര് ഫോട്ടോ എടുക്കും, നമുക്ക് ഇവരെ വെടി വെക്കാം. എടാ ഇവര് ഫോട്ടോ എടുക്കുമ്പോ ഇവരെ വെടി വെച്ച് തെറ്റിക്കാ. എവന്റെ ഒരു മര്യാദക്കുള്ള ഫോട്ടോ ഇവിടെ ആര് വിചാരിച്ചാലും എടുത്താ കിട്ടൂല, അതാണ് അവൻ. പക്ഷെ അവൻ നന്നായിട്ട് ഫോട്ടോ എടുക്കും. ആ ബോർഡൂടെ കിട്ടണേ കുഞ്ഞാ, പട്ടി കൊണ്ട് സൂക്ഷിക്കുക. ഇതേതാ സ്ഥലം എന്നാണ്? ലക്കോ? എന്തെന്ന്? മറയൂർ ചെക്ക് പോസ്റ്റ് ആണേ. അതാണ് ഞാൻ വർത്താനം പറയിപ്പിച്ചോണ്ടിരിക്കും. മറയൂർ ചെക്ക് പോസ്റ്റ് ആണോ എന്നാണ്? ചിരിക്കണാണി. എന്നോട് വയറ് ഇങ്ങനെ ബലത്തി പിടിച്ചേ, വയറ് കുറയ്ക്കൂ. അമ്മനെ കാണാൻ നല്ല ഡ്രസ്സാണ്. ആണി എന്താണ് ഇങ്ങനെ? എന്താണ് എടാ, അതെ അച്ഛക്ക് എന്തോ പറയാനുണ്ട്, ഒരു മോടുത്തര്. അണ്ണാനി പറഞ്ഞ എന്താ, ഞാൻ എടുത്ത ഫോട്ടോ കൊള്ളൂല, നീ ഇവനെ വിട്ട് ഞാൻ അണ്ണാനി ശല്യം ചെയ്യിപ്പിച്ചോണ്ടിരിക്കും. എടാ അവിടെ കേറി നിന്ന് അച്ഛയുടെ തലയ്ക്ക് വെടി വെക്കാം നമുക്ക്. ചുമ്മാ അച്ഛ വെടി വെക്കാം. എടാ അച്ഛ വഴക്കുണ്ടാക്കടാ, അച്ഛ വഴക്കുണ്ടാക്ക. അപ്പയുടെ ഫോട്ടോ കൊള്ളൂല്ലെന്ന് പറഞ്ഞ അച്ഛ, അച്ഛ വെടി വെക്കാം നമുക്ക്. അപ്പൻ്റെ ഫോട്ടോ കൊള്ളൂല്ലെന്ന് പറഞ്ഞടാ. ഡാ ഓ ഒരു കഷ്ടപ്പാട്, എന്ത് കാണിച്ചാലും ചെറുക്കൻ അണ്ണാണിയല്ലേ. മാറ്റാൻ ഓപ്ഷൻ ഉണ്ടോ അമ്മു? എന്ത് മുൻജന്മ? പാവം പാവം. അച്ഛക്ക് പടക്കം പൊട്ടിക്കാൻ ഇഷ്ടമാണ്, കൊണ്ട് കൊടുക്കടാ. മോൻ അവിടെ കേറി അച്ഛയുടെ കൂടെ തോക്ക് പിടിച്ചൊരു ഫോട്ടോയ്ക്ക് നിന്നേ. അവിടെ കേറി വെടി വെക്ക്, മാമനെ വെടി വെക്കുന്ന ഫോട്ടോ എടുക്ക. അവിടെ കേറിക്കേ, അച്ഛൻ്റെ അടുത്ത് പോയി നിന്ന് മാമനെ വെടി വെക്ക. അച്ഛൻ്റെ അടുത്ത് പോവും. അവന്റെ മനസ്സിന്റെ നിർവൃതി കണ്ടോ കുഞ്ഞാ, വെടി വെച്ചപ്പോ. കുഞ്ഞാച്ചാൻ എല്ലാം തന്നെ ചെയ്തു, ഏട്ടൻ ചുമ്മാ നിൽക്കുമായിരുന്നു. കുഞ്ഞാ യുവർ ജോക്കീസ് ഔട്ടാ. ഇടയ്ക്ക് തിലകനാവാതെ കാര്യം എന്തോന്ന് പറ. പെട്രോൾ പമ്പ് ഇരുന്നോണ്ട് പൊട്ടാസ് ഓട്ടിക്കണ്ട. ഇത് പഞ്ചറാ. പഞ്ചറാ ആദ്യം ടയറിൽ കാറ്റ് കയറുന്നില്ലായിരുന്നു, അങ്ങനെ സ്റ്റെപ്പിനി എടുത്തിട്ടപ്പോ സ്റ്റെപ്പിനി പഞ്ചർ. പിന്നെ ആ അഴിച്ചു വെച്ച ടയർ നോക്കിയപ്പോ അതിൽ കാറ്റ് കയറി, അങ്ങനെ നീ വീണ്ടും അത് അഴിച്ചോ. പൊട്ടാസ് എടുത്തോളൂ അതിനകത്തെ. എടുത്തില്ല. എല്ലാരും കണ്ടു നീ കരയുന്നവനാണ്. അത് പെട്രോൾ പമ്പിൽ പൊട്ടാസ് നോക്കണോ മക്കളെ? ഇങ്ങോട്ട് ഞാൻ പറയാം, അതിനകത്ത് പെട്രോൾ ഇല്ലേ തീ പിടിക്കുന്നേ. എന്റെ കുഞ്ഞ് സഹായിക്കുക, അവന് തോന്നി കാരണം എനിക്ക് തോന്നുന്നുണ്ടോ. ഞങ്ങള് പോവാണേ, പെറുക്കി കിട്ടി. ചേഹുള്ളോണ്ടാണ് അപ്പക്ക് പേരക്കാന്നേ. ഭയങ്കര ചേഹാണോ? അപ്പേ നോക്കുന്ന ആരാ? അപ്പനെ കൊണ്ടു നടക്കുന്ന ആരാ? ഇവിടെ ശർക്കര ഉണ്ടാക്കുന്നതാണ്. നമ്മൾ എവിടെയാണ് വന്നത്? മറയൂർ എത്താൻ പോകുന്നു. അത് പൊട്ടാസ് പൊട്ടിക്കണം. പൊട്ടാസ് പൊട്ടിക്കണം. നിങ്ങളുടെ അടുത്ത് നല്ല സ്ഥലം, നല്ല സ്ഥലം അല്ലേ? ആ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ്.
അവനെ അതിനകത്തോട് പോയി ചാടല്ലേ ശർക്കര ഉണ്ടാക്കുന്നുണ്ട ഞാൻ പറഞ്ഞു ഇനി പൊട്ടിച്ചാ നിന്നെ എടുക്കും ഞാൻ അതിനകത്ത് ഇടും പിന്നെ കരിങ്കുരങ്ങ് രസായനം ഉണ്ടാക്കുന്ന ഞാൻ മാമൻ എന്തു ചെയ്യുന്ന പറഞ്ഞു ശരിയാക്കും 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 മോനെ പൊട്ടിക്കണ്ട അങ്ങനെ പൊട്ടിക്കണ്ട മാമനെ വിട്ടേര് വെറുതെ പാവോ പേടിയാ മോന് ജ്യൂസ് അതെ മാമന് പേടിയാ കെ എസ് ആർ ടി സി ആലുവ അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്ക് മനസ്സിലായില്ല ഇവിടെ കാണിച്ചതാ നീ തോക്കും കൊണ്ട് വന്നു വേണോ നീ എല്ലാം തോക്ക് കാണിച്ച് മേടിക്കുന്നില്ലേ അടക്കം പൊട്ടിക്കുന്ന പിള്ളേർക്ക് ഇല്ലെന്ന് ചുമ്മാ പറഞ്ഞ മോൻ അടക്കം ഫ്രഷ് സാധനം ഐസ് ഇടത്തില്ല ഇവിടെ എന്തിനാ ഐസ് ഐസ് ഇല്ല വെള്ളമില്ല ഒറിജിനൽ ജ്യൂസ് ചേച്ചി ഓരോ ഗ്ലാസ് കൂടെ എടുത്തോ അവിടെ കൊടുത്തരുത് എന്റെ കുഞ്ഞിനെ സ്നേഹം ജ്യൂസ് വേണോ പൊട്ടാസ് പൊട്ടാസ് വേണോ തന്നെ അച്ഛ കുടിച്ചിട്ടോ മതിയോ കിട്ടി കിട്ടി മധുരോ നല്ലാണോ പച്ച മധുരമാണോ പച്ച മധുരോ അല്ലേ നല്ല ഉണ്ട് ഉണ്ട് പിന്നെ വണ്ടിയെ തൂങ്ങല്ലേ മാറി വണ്ടിയെ തൂങ്ങല്ലേ ഉണ്ടെന്ന് പൈസ കൊടുത്തേ നൂറ്ററുപത് എന്നാ അവർക്ക് അറിയത്തില്ല നമ്മളെ പിടിച്ച് പിടിച്ച് കാര്യം പറ നമ്മളെ മനസ്സിലായിട്ടില്ല അതാ തോക്കില്ലാതെ പറ തോക്ക് എട്ടോ കൈ പിടിച്ചു എവിടെ പോടാ എഴിഞ്ഞു പോവോ നിനക്ക് പേടിയില്ലേ മാമന് പേടിയാന്ന് ഇവിടെ ഇരുന്നോണ്ട് വീഡിയോ എടുത്താൽ നിൽക്കുന്ന ആള് കയ്യിൽ കൊണ്ടുപോണ്ട റിസ്ക് എടുക്കണ്ട ബൈക്ക് ഓടിക്കാൻ പോവല്ല ബ്ലൗച്ചോ ൂരില്ലാട്ടോ ആ ഊരത്തില്ല അപ്പൊ ഇടാൻ പറ്റുമോ നോക്കുന്നേ
പേടിയില്ലെന്ന്. അതൊന്നും ഇല്ല, ചുമ്മാ പോ, അവര് പിള്ളേരെ പേടിയുണ്ടോ? ഇങ്ങനെ കൈവിട്ടോ, ഇങ്ങനെ കൈവിട്ടോ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ കേട്ടോ, ഓക്കെ ഓക്കെ പാകാ. കൈവിട്ടോ. ഞങ്ങള് പോട്ടെ, എവിടെ എവിടെ കാന്തല്ലൂര് പഞ്ചായത്ത് ഓഫീസിന് ഓപ്പോസിറ്റ്, ടൗൺ വരെ തണ്ടാ. മാനേജർ അതുണ്ടോ? ആ ബോർഡ് ഫോൺ നമ്പർ ദേ. അതിന്റെ ആൾ ഈ ചേട്ടനാണ് ടിക്കറ്റ് എടുക്കുന്ന ആൾ. ഒന്ന് ഫോണും പോക്കറ്റ് പിടിച്ച് അത്യാവശ്യം സംസാരിക്കാൻ എടുത്തിട്ട് ഈ വേട്ടാവളിയൻ ഈ കപ്പലണ്ടിയോ? ഇത് പച്ചയാ? ആ ഒരു ബാക്ക് വേണ്ട വേണ്ട മോനെ, എന്താ ചേച്ചി ഞാൻ കൊടുത്തിട്ട് പോന്നെ കേട്ടോ. ഇത് ആട്ടപ്പഴം കേട്ടോ. അപ്പയുടെ ഇവിടുത്തെ വീഡിയോ മൊത്തം നീ അലച്ചു കൊളവാക്കി. കാണിച്ചപ്പനെ അമ്പേ, എന്തൊരു വണ്ടിയാ ഇത്, എത്ര വണ്ടിയാ. ചെക്കൻ അലമ്പോടലും അവനെ വണ്ടിക്കാതിരുന്ന് പൊട്ടാസ് കൂട്ടിച്ച് നമുക്ക് ഹെലികോപ്റ്റർ പുറത്താടാ. വീടുകള് കുഞ്ഞടുത്ത് കല്ല് വെച്ച് കെട്ടിയ വീട്. വീടാ വീട് അല്ലെങ്കിൽ ആല അങ്ങനെ എന്തേലും ആണ്. രസമുണ്ടല്ലേ ഇവിടെ പഴയ വീടുകളെല്ലാം. എങ്ങനെയാ നമ്മൾ എവിടെ എത്തിയെന്ന്? ചീനി ആപ്പിൾ ഗാർഡൻ കാന്തല്ലൂർ. എൻട്രി ഫീസ് ഉണ്ടല്ലേ, വണ്ടി പറ്റത്തില്ല അല്ലേ. ഓ ശരി.
ആപ്പിളിക്കുന്നുണ്ട് ആപ്പിള് അതെ അതെ സീതത്തോട് സീതത്തോട് കാണാം അടുത്തുള്ള പോയി കാണാം നമ്മളിപ്പോ ഓട്ടോയെ കൊണ്ടേ കാണിക്കും എപ്പോടാ മാറി ഏതാ അവിടുത്തെ അവനെ എടുത്ത് പോക്ക് അവൻ പറിക്കട്ടെ കുഞ്ഞാ ഇത് പഴുത്ത് അടന്നൊക്കെ കൈ എത്തത്തില്ലേ പഴുത്ത മഞ്ഞക്കാർ ചവിട്ടതേ എനിക്കിതാ ചവിട്ടെ തൊണ്ട മുന്നിൽ നിൽക്കുന്നേ അവനത് കാണുന്നില്ല അച്ഛനെ മുഖത്ത് നോക്ക് അതല്ല മോനെ കൊണ്ടാത് ഇങ്ങോട്ട് നോക്ക് അച്ഛൻ നോക്കാതെയോ അച്ഛൻ നോക്ക് ഇങ്ങോട്ട് കടന്നോണ്ടാത് മാമന് കാണിച്ചു കൊടുക്കല്ലേ എല്ലാരും ആർക്കാ ഈ പറിച്ചേക്കുന്ന ഇതല്ല അന്നാണി ഒരു ആവേശം നിർത്തിക്ക പൈസ കൊടുക്കണ്ടതല്ല നീ ആ പിടിച്ച കൊമ്പത്തെ എടുത്തേ കുഞ്ഞ ഇവിടുത്തെ മുമ്പേ നീ ശ്രമിച്ചേ ഇവിടെ ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഉണ്ട് നമുക്ക് ഏത് വേണേലും കയറി പറിക്കാം പറിച്ചിട്ട് അവരൊരു ബില്ല് പറയാം നമ്മളത് കൊടുക്കണം നമുക്ക് ഇഷ്ടമുള്ളത് പറിച്ചെടുക്കാം മധുരമുള്ള ടൈപ്പ് നല്ല കളറല്ലേ നല്ല നീല കളറ് നീല കളറ് ഇറങ്ങി ഓട് ഓട് എന്താ സ്കില്ല് ഇനിയുണ്ട് വെള്ള നല്ല പൂത വെള്ള കൊണ്ടെടുത്ത് വെച്ച് പിടിപ്പിച്ചവര് നമ്മളവിടുത്തെ കൊങ്ങിണി കൊങ്ങിണിയല്ലേ കയ്യില് കാശുണ്ടെങ്കിൽ നല്ലതാ കേട്ടോ ഇഷ്ടംപോലെ സാധനം കിട്ടും ഒരാപ്പിള് നമ്മൾ പറിച്ചെടുത്ത് തിന്നുവാണെന്നുണ്ടെങ്കിൽ തിന്നോ ഇല്ലയോ പറിച്ചെടുക്കുവാണെന്നുണ്ടെങ്കിൽ 50 രൂപയാ ഒരാപ്പിള് ഭയങ്കര പേടിയായി നോക്കിയേ പൂക്കൾ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് ഇത് ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ ഈ അലയുടെ ചെടി എന്ത് ഇതായിട്ടാ നിൽക്കുന്ന കണ്ട നമ്മളിവിടെ സ്റ്റേ ചെയ്യാൻ വന്നതല്ല ഫ്രൂട്ട്സ് കാണാനും പറിച്ചെടുക്കാനും വേണ്ടി വന്ന കേട്ടോ നമുക്ക് ഇവിടുത്തെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എക്സ്പെൻസ് അല്ലെന്ന് തോന്നുന്നു അതുകൊണ്ട് നമ്മൾ റേറ്റും കാര്യമൊന്നും അറിയത്തില്ല ഇവിടെ സ്റ്റേ ചെയ്യുന്നതിൻ്റെ നമ്മളിതൊക്കെ കാണാൻ വന്ന ഇച്ചിപ്പ് പോലെയുണ്ട് എൻ്റെ കുഞ്ഞാണോ തുറന്നു തന്നേ മണമുള്ള പൂവാടി പിച്ചിപ്പ് പൂവാടി കൊങ്ങിണി വെച്ചേക്കുന്ന മഞ്ഞ കൊങ്ങിണി ഇതിപ്പോ ഇല്ല എങ്ങും ഈ ചെടി അതെ അവക്കാടോ പുളിയമ്പേരക്കുണ്ട് പുളിയമ്പേരക്ക നിറച്ച് നിക്കു നോക്ക് ഒരു കൊലയിൽ എത്ര നോക്കി അവക്കാടോ എന്താ വിലയാ
പിന്നെ എല്ലാം വിളവായി. എന്നാ ഇത് പഴുത്ത മാത്രം ഒരെണ്ണം പറിച്ചു. ഇത് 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 കുഞ്ഞിന് ഓറഞ്ച് കിട്ടിയേ. അപ്പൊ അതാണ്ട് കയ്യിൽ എവിടെ എവിടെയാ? ആ സ്റ്റാർ ഫ്രൂട്ട് കഴിച്ചിട്ട് കൊറേ നാളായി. അമ്പി സ്റ്റാർ ഫ്രൂട്ടിക്ക് നോക്ക്, ഫ്രീ ആട്ടാ. മധുരല്ലേ? അതാ ഞാൻ പറഞ്ഞ സാധനം എനിക്ക് ഇഷ്ടം വന്നു. നല്ല മധുരം അല്ല നമ്മളിവിടെ മധുരവാ. ആൾക്കാർക്ക് അറിയത്തില്ല, എല്ലാരും പുളിയാന്ന് ഓർത്തിരിക്കുക. അതാ നിങ്ങൾ വില കാർത്തല്ലേ. അപ്പൊ ഞാനൊരു അറിവ് പറഞ്ഞു നിൽക്കും, നല്ല മധുരമുണ്ട്. അല്ല ചിലതിന് നല്ല മധുരമുണ്ട്. ഈ മധുരം ഇഷ്ടപ്പെടുന്നവരുണ്ട് ഷുഗർ പേഷ്യൻസിന്. ആളുകൾ മേടിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞ. നല്ലല്ലേ? നല്ലല്ലേ മോ? ചകയില ഉപ്പും മുളക് പൊടിയും കൊണ്ട് കൂപ്പറ. ആപ്പിള് പറിക്കാൻ പോ, നമുക്ക് ആപ്പിള് പറിക്കാൻ. ആ ചേട്ടന് സമയം പോന്നു വാ. എന്റെ കുഞ്ഞ അപ്പയ്ക്ക് കൊണ്ടുവന്ന കടിച്ചിട്ട്. ചൂപ്പറാണോ? നമ്മളെവിടെയാ വന്നേ? നമ്മളെവിടെയാ വന്നേ? ഓറഞ്ചിന് പുളി ഉണ്ട്. പാവം തന്നെ ഇറങ്ങി പോന്നു നോക്ക്. എന്തോക്കളെ അപ്പയോ? ഈ സ്നേഹത്തിന്റെ മുന്നിൽ ഞാൻ കീഴടങ്ങി. അപ്പനെ പിടിച്ചു കൊണ്ടുപോന്നു നോക്ക്. ആര് വീഴുവടാ? അപ്പ വീഴാതിരിക്കാനാ? അപ്പനെ എന്നെ ഇവിടുത്തെ കൈ പിടിക്ക്. ഒരു കുഞ്ഞിന്റെ സ്നേഹം കണ്ടോ? അപ്പ വീഴും കയ്യെ പിടിച്ചോ, എന്നെ കയ്യെ പിടിച്ചിറക്കുക പാവം. അവൻ ഇത് കൊണ്ടുപോയി സാലഡ് ഉണ്ടാക്കി കഴിക്കും. ഇത് ഫ്രീ ആണെന്ന് പറഞ്ഞാൽ കുഞ്ഞ നിന്ന് പറിച്ചോണ്ടിരിക്കുക. ഇന്ന് ഫ്രീയാ, നാളെ ഫ്രീ ആവത്തില്ല എന്നൊരു സംശയം. നമ്മള് തന്നെ പറഞ്ഞു ഇത് വിലക്ക് കൊടുത്താൽ നല്ല മധുരമാണ്. ഇവര് പുളിയാന്നോർത്തിരുന്ന കണ്ടോ? മുറ്റത്ത് ആപ്പിള് പഴുക്കാൻ വേണ്ടി നിർത്തിയേക്കുന്ന കണ്ട. കൊടുക്കാൻ വെച്ചേക്കുന്ന ഒരു തൈ നമുക്ക് ചെലപ്പോ പിടിച്ചാലോ? വയനാടല്ല പത്തനംതിട്ട. ആത്മവിശ്വാസത്തോടെ പറഞ്ഞിട്ട് വേണ്ട. ഇതൊക്കെയോ? ഈ പാഷൻ ഫ്രൂട്ട് കണ്ടോ? നമ്മുടെ പാഷൻ ഫ്രൂട്ട് പോലെ അല്ലാണ്ട കളർ കണ്ടോ? നല്ല ടേസ്റ്റ് ആയത് കേട്ടോ. ഞങ്ങൾ ആപ്പിള് തോട്ടത്തിൽ വന്നതാണ്. മുന്തിരിയല്ലട കാപ്പിക്കുരി. എവിടെ ആപ്പിള്? എത്ര ആപ്പിള മൂടിയിട്ടേക്കണേ? അയച്ച പിന്നെ ഇടാൻ ഭയങ്കര പാടാന്ന്. ഞങ്ങളിവിടെ തീരായിരുന്നു. അതുപോലെ ചെറിയൊരു കട, കുഞ്ഞൊരു കട, കറണ്ട് ഒന്നുമില്ല. അവിടെ നമ്മൾ കഴിച്ചോണ്ടിരിക്കുകയാണ്. ചായയും കുടിച്ച് തീ കായുന്നു. എന്റെ തീ എവിടെയാ? ഞാനിവിടെ സെൽഫി സ്റ്റിക്കിൽ വെച്ചിരിക്കട്ടോ.
ചായ കുടിക്കോ. പട്ടാണി കാണിച്ചേരേ, പട്ടാണി കപ്പലണ്ടി ചായ ഓംലെറ്റ് ഇപ്പൊ വരും. അവർക്ക് കറണ്ടൊന്നുമില്ല, അപ്പൊ നമ്മളിപ്പോ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ ഓഫ് ചെയ്തിട്ട് ഇപ്പൊ ഫോൺ ലൈറ്റിൽ സെൽഫി സ്റ്റാൻഡിൽ വെച്ച് കൊടുക്കും. ലൈറ്റ് ഇട്ടോ, ലൈറ്റ് വെച്ചോ. നമ്മുടെ എല്ലാം കൂടെ ഫോൺ ബ്രെഡ് ഓംലെറ്റ് വന്നോ. എന്റെ കൈ പൊളിഞ്ഞു ചിപ്സ്. കുഞ്ഞുമാമൻ ഇരിക്കുന്നുണ്ടോ തീയത്ത്? കാല് മാത്രമേ ഉള്ളൂ, കാലും കൈയും ഉണ്ട്. ഇച്ചൂടെ അവിടെ ഇരിക്കണം, കുഞ്ഞാകത്ത് ഇരിക്കണം. കുഞ്ഞാകർക്ക അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി പറഞ്ഞോണ്ടിരിക്കുക. എനിക്ക് രണ്ടു കൈ ഒഴിയത്തില്ല. ഇപ്പൊ കിട്ടുമോ എനിക്ക്? ഇങ്ങനെ പേടിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു. അപ്പൊ ഞങ്ങള് ബ്രെഡ് ഓംലെറ്റും ബ്രെഡും മാഗിയും ഒക്കെ തിന്നിങ്ങനെ കാറ്റും ഒക്കെ അടിച്ചിരിക്കട്ടെ. കുഞ്ഞിന്റെ കാല് അത് കുഴിയാവിടെ. അപ്പൊ ടാറ്റാ, ഞങ്ങള് ഫോൺ ഓഫ് ചെയ്തിട്ട് എൻജോയ് ചെയ്യട്ടെ. ഓക്കെ. മരണം കട്ടൻ കാപ്പി അല്ലേ പറഞ്ഞത്? എടുത്തതൊക്കെ തന്നോ, കുഴപ്പമില്ല. ചേച്ചി പെരട്ടി വെക്കുന്നു മാ ചാതാമ്പളേക്ക. ഒരു ബ്രെഡ് ഓംലെറ്റ്. കട്ടങ്ങാപ്പിയത് വേണമോ? വേണോ? മതിയോ?